നമുക്കിടയിൽ ഒരുപാട് ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. അതിൽ പല ആളുകളും നാട്ടിൽ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ചില ആളുകൾക്കെങ്കിലും ഫാൻസി കോഴികളായിട്ടും മറ്റൊക്കെ ആയിട്ട് നാട്ടിൽ കോഴി വളർത്തൽ സംരംഭമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകൾ എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പേ വിദേശത്ത് പോയ നമ്മുടെ ഒരു സുഹൃത്ത് നവീൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ആക്റ്റീവായിട്ടുള്ളൊരു മെമ്പറാണ്. ആൾ ഗൾഫിലേക്ക് പോയി അവിടെ റൂമിൻ്റെ അടുത്തുള്ള ഒരു ഫാമിൻ്റെ വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു. നമ്മൾ പോൾട്രി മീഡിയ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയിട്ട് ഇതുപോലെയുള്ള ഫാമുകളുടെ വീഡിയോ ചെയ്യണം എന്നുള്ളത്. അതുതന്നെയാണ് ഇപ്പോഴും എൻ്റെ അൾട്ടിമേറ്റായിട്ടുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത്, വിദേശത്തുള്ള ഫാമുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് അവിടുത്തെ ഒരു ഫാമിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇതിന് കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കിട്ടിയിട്ടുള്ളത് ഫോട്ടോസാണ് കൂടുതൽ ഇതിലുള്ളത്. ഈ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് ഒരുപാട് വീഡിയോസും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ട കോഴികൾ മിക്കതും നാടൻ കോഴി പോലെയുള്ള കോഴികളാണ്. പക്ഷെ നാടൻ കോഴികളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിലെ നാടൻ കോഴികളല്ല. എന്തായാലും ആ ഒരു കളർ പാറ്റേണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വ്യത്യസ്തമായ പാകിസ്ഥാനിൽ നിന്നൊക്കെയുള്ള കോഴികളൊക്കെ ഒരുപാട് ദുബായിലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഷാർജയിലാണെന്നാണ് ഈ ഫാം പറഞ്ഞത്. നല്ല ചൂടുള്ള സ്ഥലമായിരിക്കണം, കാരണം നമുക്ക് ആ ലൊക്കേഷൻ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഈ കോഴികളൊക്കെ കണ്ടല്ലോ, നമ്മുടെ നാട്ടിലുള്ള ബീഫ് റേറ്റിൻ്റെ പൂവന്മാരൊക്കെ പോലെയുള്ള കോഴികളാണ്. ഒരുപാട് വൈറ്റ് കോഴികളും. ഇത് വലിയൊരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഇതൊരു അറബിയുടെ ഫാമാണ്. ഇത് നോക്കി നടത്തുന്ന ഒരു പാകിസ്ഥാനിയാണ്. അറബിയും ഫാമിലിയും ആഴ്ചയിലൊരിക്കലാണ് ഇവിടെ വന്ന് താമസിക്കുന്നതാണ് പറഞ്ഞത്. അപ്പം അത്യാവശ്യം കുറേ കോഴികളുണ്ട് ഇതിൽ. ഇതൊന്നും അല്ല, നമ്മൾ ഈ കാണുന്ന കോഴികൾ മാത്രമല്ല, ഒരുപാട് കോഴികളുണ്ട്. എനിക്ക് തോന്നുന്നു ചില ഫാൻസി ബ്രീഡ് പോലെയുള്ള ചില കോഴികളും കൂടി വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ വരുന്നുണ്ട് ലാസ്റ്റിൽ. നവീൻ ഈ ഫാം എങ്ങനെയാണ് കണ്ടതെന്നും ഇവിടത്തേക്ക് എങ്ങനെയാണ് പോയതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കഥ ഫേസ്ബുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങൾ പോയിട്ട് വായിച്ച് നോക്കുക. കുറേ ഉണ്ട്, നല്ല രസമാണ് വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫുള്ള് ഇവിടെ ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങൾ വായിച്ച് നോക്കുക ഈ ഫാമിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ താറാവുകളൊക്കെ ഉണ്ട്. താറാവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വിഗോവ താറാവിൻ്റെയൊക്കെ ഷേപ്പിലുള്ള താറാവും നാടൻ താറാവിനെ പോലെയൊക്കെയുള്ള താറാവാണ്. ചില ഫാമുകളിൽ ദുബായിലും ഷാർജയിലൊക്കെ ആയിട്ടുള്ള ചില ഫാമുകൾ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പം ഫാൻസി ബ്രീഡുകളും അതുപോലെ താറാവിൻ്റെ തന്നെ നമ്മുടെ ഫ്ലൈയിങ് ഡക്കിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. മുന്നേ എൻ്റെ കയ്യിൽ ഇതുപോലെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആൾ ഖത്തറിൽ ഇതുപോലെ ഒരു ഫാം നടത്തുന്നതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. അവിടെ പോയിട്ട് പിന്നെ ഫാം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കംപ്ലീറ്റ്ലി ഫാമിലേക്ക് തന്നെ മാറി. കാരണം അവിടെ നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല, ഈ ഫാമിങ്ങൊക്കെ കുറച്ച് അത്യാവശ്യം ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. മൂപ്പര് ബ്രോയിലർ ഫാമിംഗ് ആണ് അവിടെ ചെയ്തത്. നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ കുറേ സുഹൃത്തുക്കളുണ്ട് ദുബായിലും ഖത്തറിലും സൗദിയിലൊക്കെയുള്ള ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ ഒരുപാട് എനിക്ക് പരിചയമുണ്ട്. അതിൽ ഒരാൾ ഇതുപോലെ ബ്രോയിലർ ഫാമിംഗ് ആണ്. ഏകദേശം ഒരു 10 ലക്ഷത്തോളം ബ്രോയിലർ കോഴികളെ മാനേജ് ചെയ്യുന്ന ഒരു സൂപ്പർവൈസറാണ്. കുറേ കാലമായിട്ടാണ് പിന്നെ ഇവരെല്ലാം പരിചയപ്പെട്ടിട്ട്. പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാരുടെ നമ്പറൊക്കെ എൻ്റെ കയ്യിൽ മിസ്സായി. അപ്പം ഇതാണ് അവിടെയുള്ള കോഴികൾ. ഇത് കേജാണ്. എനിക്കൊന്ന് കോഴി കുഞ്ഞുങ്ങളെ മറ്റും ഇടാനുള്ള കേജായിരിക്കും, എന്താണ് ഞാൻ ചോദിച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ ഈ ഫാം നോക്കുന്ന പാകിസ്ഥാൻ. ഇതിൽ കാണുന്ന ഈ കേജ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് നമുക്ക് ബ്രീഡിങ് കേജുകളൊക്കെ നല്ല ഇതുപോലെ സെറ്റ് ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നാടൻ കോഴികളായാലും മാറ്റിയിട്ട് പലതരത്തിലുള്ള കോഴികളെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള കേജ് അടിപൊളിയാണ്. ഞാൻ ഇങ്ങനൊരു പ്ലാൻ ഉണ്ട്, എന്തായാലും നോക്കട്ടെ. ഇത് ഇങ്ങനെയല്ലെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന പോലെ ചെറിയൊരു സെറ്റപ്പിൽ ഇതുപോലൊരു പ്ലാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നാടൻ കോഴികളെ കുറിച്ചുള്ള വീഡിയോസ് ഇനി വരുന്നതിൽ ഞാൻ ചെയ്യുന്നുണ്ട്. നാടൻ കോഴി എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ഇതാണ് അവിടെയുള്ള കോഴികളുടെ വീഡിയോ. കോഴികൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൻ്റെ നാടൻ കോഴി പോലെയാണ്. ഒക്കെ ഭയങ്കര ബഹളമാണ് കോഴികൾ, ഭയങ്കര സൗണ്ടാണ്. എനിക്ക് തോന്നുന്നു ഈ അധികം ആളുകളായിട്ട് അടുപ്പമില്ലാത്ത കോഴികളായെന്ന് തോന്നുന്നു. കാരണം അതാണ് ഇങ്ങനെ വല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ 3-4 ആളൊക്കെ ഇങ്ങനെ ഷെഡിലേക്കെല്ലാം വരുന്ന സമയത്ത് കോഴികൾ വല്ലാണ്ട് ബഹളം ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവിടെ അയാൾ മാത്രമല്ലേ ഉള്ളൂ.
അപ്പം ഡെയിലി ഒരാൾ മാത്രമേ കാണുന്നുള്ളൂ, അതും അയാൾ തീറ്റ കൊടുക്കാൻ മാത്രമേ പോകുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നത്. ഈ കാണുന്ന കോഴികളിൽ എല്ലാം നമ്മുടെ നാടൻ കോഴിനെ പോലെയുള്ളതാണ്. പിന്നെ ഇതിൽ വേറൊരു ടൈപ്പ് ഉണ്ട്. ആ കോഴീൻ്റെ വീഡിയോ ഞാൻ ചെയ്യുക, കാരണം എൻ്റെ വീട്ടിലുണ്ട് ആ കോഴി. നമ്മൾ പൂവൊക്കെ പിന്നെ ഒരു മാനിൻ്റെ പോലെയുള്ള പൂവൊക്കെ ആയിട്ടുള്ള കോഴിയാണ്, അടിപൊളി കോഴിയാണ്. ഇതാണ് താറാവ്. താറാവ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലെ വിഗോവ താറാവിൻ്റെ പോലെയൊക്കെയുള്ള ഒരു ഐറ്റംസാണ്. എന്താണ് ഏത് ബ്രീഡാണെന്ന് അറിയില്ല, എനിക്കൊന്നും കുട്ടനാടൻ താറാവിൻ്റെ പോലെയൊന്നുമല്ല, അതിന് ചെറിയൊരു മാറ്റമുണ്ട്. കോഴി ഏതെങ്കിലും ഇതിനായിരിക്കും, അറിയില്ല. കാരണം അവിടെയൊക്കെ പോയി അന്വേഷിച്ച് കണ്ടാലൊക്കെ ഇതിൻ്റെയൊക്കെ ഏതൊക്കെ ഐറ്റംസാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. എന്തായാലും ഇങ്ങനെയുള്ള കോഴികൾ ഞാൻ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് പണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കൊല്ലത്ത് ഒമാനിൽ നിന്നുള്ള കോഴികൾ. എല്ലാം ഇതേപോലെ തന്നെ ഏകദേശം കാണാൻ കൊണ്ടിട്ട്. പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ, പ്രാവുകളുണ്ട്, താറാവുകളുണ്ട്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ചില ഫാമിൽ ഒരുപാട് മാനൊക്കെ ഉണ്ടാവും, മാനുകളൊക്കെ ഉള്ള കുറേ ഫാമുകളുണ്ട്. എന്തായാലും അതൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണം ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ഒരിക്കൽ എന്തായാലും സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിലൊരു അടിപൊളി കോഴികളുണ്ട്. എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടപ്പെട്ട കോഴികൾ ഇതാണ്. കാണാൻ നല്ല രസമല്ല, വെള്ള കോഴികൾ. അപ്പോൾ ഇത് നല്ല സൂപ്പർ കോഴികളാണ്. ഏതാണ് ഇനം അറിയില്ല, ഫാൻസി ക്രോസാണോ ഫാൻസികളാണോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പം ഇതാണ് ഈ ഫാമിൻ്റെ സെറ്റപ്പ്. വലിയൊരു ഏരിയ ആണ്, കുറേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇടാനുള്ള ചെറിയ ഇങ്ങനെ ബ്രൂഡിങ് ഹൗസ് ഒക്കെ ഉണ്ട് അവിടെ. ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോസിൽ എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.